സ്നാനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന. സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന. ബഹുമാനവും നിത്യമഹിമയുമേ ഹല്ലേലൂയ ആമിൻ ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ ഹല്ലേലൂയ ആമിൻ ഹല്ലേലൂയ. സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന. ഹല്ലേലൂയ ആമീൻ ഹല്ലേലൂയ. ബഹുമാനം
ഹല്ലേലൂയ ഹല്ലേലൂയ ആമിൻ ഹല്ലേലൂയ ബഹുമാനവും നിത്യമഹിമയുമേ ഹല്ലേലൂയ ആമിൻ ഹല്ലേലൂയ ബഹുമാനവും നിത്യമഹിമയുമേ സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതിയാരാധന സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതിയാരാധന കാരുണ്യത്തിന് എന്നേറവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേറവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് എന്നേറവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുന്ന ഈശോയെ നമുക്കൊന്ന് കുമ്പിട്ട് ആരാധിക്കാം. കണ്ണുകൾ തുറന്ന് ഈശോയെ നമുക്ക് നോക്കാം. ഈ പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ഇപ്രകാരം നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ തൊട്ടടുത്ത് ഈശോ ഇത് അപ്പമായി കടന്നു വന്നിരിക്കുന്നു. നല്ലവനായി ഈശോയ്ക്ക് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്നലകളിൽ ഈശോ നമ്മിൽ ചൊരിഞ്ഞ നിരവധിയായ നന്മകൾ, അനുഗ്രഹങ്ങൾ, കൃപകൾ എല്ലാറ്റിനും ഉള്ളിന്റെ ഉള്ളില് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോ നമ്മിൽ നിന്ന് ഒരു നന്ദി ആഗ്രഹിക്കുന്നു. 10 കുഷ്ഠരോഗികളാണ് സൗഖ്യം പ്രാപിച്ചത്, എന്നാൽ ഒരാളാണ് തിരികെ വന്ന് ഈശോയോട് നന്ദി പറയുന്നത്. ഈശോ ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള 9 പേർ എവിടെയെന്ന്. ഈ നിലകളിൽ ഈശോ എന്നെയും നിങ്ങളെയും പല രീതിയിൽ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പുറപ്പാടിന്റെ പുസ്തകം 23:25 ഒരു കൽപ്പന പോലെ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തിന്റെ മേഖലകളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. മാറി മാറി വരുന്ന രോഗങ്ങൾ ഈശോ എടുത്തു മാറ്റും, തുടച്ചു നീക്കും. നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളില് ഇന്നലകളിൽ നമ്മുടെ മനസ്സുകളിലേറ്റ മുറിവുകളെ കുറിച്ചായിരുന്നു. ജനിച്ച നാളു മുതൽ ഈ നിമിഷം വരെ എന്റെയും നിങ്ങളുടെയും മനസ്സിലേറ്റ എല്ലാ മുറിവുകളെയും യേശുവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളെല്ലാവരെയും കഴുകണമേ, ഞങ്ങളെല്ലാ മുറിവുകളെയും കഴുകണമേ. ഈശോയ്ക്കറിയാം കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഓർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും, എന്നാൽ ഈശോയ്ക്കറിയാം. ഈശോയുടെ നമുക്ക് പറയാം, ഈശോയെ ഞാൻ മുറിവേറ്റവനാണ്. പല രീതിയിൽ എന്റെ വീട്ടിൽ നിന്ന്, എന്റെ സമൂഹത്തിൽ നിന്ന്, ഓഫീസിൽ നിന്ന്, ഞാൻ ആയിരിക്കുന്ന പല സ്ഥലങ്ങളിൽ നിന്ന് എല്ലാം ഈശോയെ എനിക്ക് മുറിവേറ്റിട്ടുണ്ട്. ഈശോയെ എന്റെ എല്ലാ മുറിവുകളിലേക്കും ഈശോയെ അവിടുത്തെ പരിശുദ്ധ രക്തം ഒഴിക്കണമേ. എന്നെ അവിടുന്ന് സൗഖ്യപ്പെടുത്തണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് മനസ്സിലേറ്റ മുറിവുകളെ നമുക്ക് ഓർക്കാം, പ്രാർത്ഥിക്കാം. എന്റെ മനസ്സിലുള്ള കഠിനമായ ദുഃഖം, ഒരുപക്ഷെ ഏതെങ്കിലും പരീക്ഷയിൽ ഞാൻ പരാജയപ്പെട്ടതായിരിക്കാം, എന്റെ ജോലിയിൽ വന്ന പരാജയമായിരിക്കാം, ഒരുപക്ഷെ എന്റെ ചില ബന്ധപ്പെട്ടവർ മരിച്ച കാര്യമായിരിക്കാം, ജീവിത പങ്കാളി, മക്കൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ, അയൽവാസികൾ, ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ചില ആളുകൾ, അവരുടെ മരണമായിരിക്കാം. എന്റെ മനസ്സിലുള്ള പേടി, ഭയം, ഉത്കണ്ഠ, വെറുപ്പ്, വൈരാഗ്യം, നിരാശ,
അപകർഷതാ ബോധം, തെറ്റായ ചിന്തകൾ, പഠനങ്ങൾ, ചില ദുശീലങ്ങൾ, ഇതെല്ലാം യേശുവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഒരുപക്ഷേ എന്റെ ജനനം, ഒരുപക്ഷെ എന്റെ മാതാപിതാക്കളിലൂടെ എനിക്ക് ലഭിച്ച ചില മുറിവുകളായിരിക്കാം. മാംസത്തിലും ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിലും ജനിക്കുന്നത് ആത്മാവാണ്. യോഹന്നാന്റെ സുവിശേഷം 3:6. ഒരുപക്ഷെ ഞാൻ എന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോൾ, ആ ഉദരത്തിൽ വെച്ച് തന്നെ എന്റെ അമ്മയ്ക്ക് ലഭിച്ച ചില മുറിവുകൾ എന്നിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇതെല്ലാം യേശുവിന്റെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാം. ഈശോയെ, എന്റെ മനസ്സിലേറ്റ ചില മുറിവുകളാണ് എനിക്ക് ചിരിക്കാൻ പറ്റാത്തത്, എനിക്ക് സന്തോഷിക്കാൻ പറ്റാത്തത്. ഈശോയെ, ഈ രാത്രിയിൽ യേശുവിൽ നിന്ന് ഒരു സൗഖ്യം സ്വീകരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, അവിടെ നിന്നെ സൗഖ്യപ്പെടുത്തണമേ, അവിടെ നിന്നെ സുഖപ്പെടുത്തണമേ. ഈശോയെ, അവിടെ നിന്നോട് കരുണ കാണിക്കണമേ. കാൽവരിയിൽ അവിടെ നിന്ന് ചിന്തിയ പരിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകണമേ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട്